ഹലോ, വെൽക്കം ടു ഏഞ്ചൽസ് ഫുഡ് ആൻഡ് ക്രാഫ്റ്റ്. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കു ഐസ്ക്രീം റെഡി ആക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി 3 ചിക്കു പഴുത്തത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി ഉള്ളിലെ പോർഷൻസ് മാത്രം ഒരു ബൗളിലേക്ക് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇങ്ങനെ കുരുവൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് നല്ലപോലെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ കുറച്ചൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലപോലെ ഇതൊന്ന് ബീറ്റ് ചെയ്ത് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ ക്രീമൊക്കെ നല്ലപോലെ വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ച് ചിക്കു ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ബീറ്റർ വെച്ച് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് മിക്സിയിൽ ഇതിൻ്റെ പൾപ്പ് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ ഭയങ്കരമായിട്ടിട്ട് ബ്ലെൻഡ് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കത് ഐസ്ക്രീം കഴിക്കുമ്പോൾ കടിക്കാനും കിട്ടും. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീമിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. കണ്ടെയ്നറിലാക്കിയിട്ട് ഒരു ഓവർനൈറ്റോ അല്ലെങ്കിൽ മിനിമം 8 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നേരെ മൂടി വെച്ച് ഫ്രീസറിലേക്ക് വെക്കാം. അതായത് ഇപ്പോൾ ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് വെച്ചെടുത്തേക്കണേണ്. ഇത് നമുക്കിനി സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് സെർവിങ് ബൗളിൽ സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചിക്കു ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രീമി ആയിട്ടുള്ള ടേസ്റ്റ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.